മിന്നലിൽ നിന്നും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ സംരക്ഷിക്കാം. അസേറോ ടെക്നിക്കൽ സർവീസസ് അവതരിപ്പിക്കുന്ന ലൈറ്റ്നിംഗ് പ്രൊട്ടക്ടർ BlitzCare ഇനി നിങ്ങൾക്കരികിലേക്ക്. BlitzCare എയറോസ്പേസ് യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റായ DO-160യും ഇൻഡസ്ട്രിയൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റായ IEC 61000ഉം പാസ്സായതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മെയിൻ പവർ ലൈനിൽ ബന്ധിപ്പിച്ചാൽ മാത്രം മതി AC കറണ്ടിൽ പ്രവർത്തിക്കുന്ന ഗൃഹോപകരണങ്ങളും മെഡിക്കൽ ഉപകരണങ്ങളായ MRI, എക്സ്റേ, ഇൻഡസ്ട്രിയൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും എയറോസ്പേസ് പ്രതിരോധ മേഖലയിലെ ഉപകരണങ്ങളും എളുപ്പത്തിൽ സംരക്ഷിക്കാം. സൗദി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എറം പവർ ഇലക്ട്രോണിക്സിന്റെ കീഴിലുള്ള ഇന്ത്യയിലെ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എറം പവർ ഇലക്ട്രോണിക്സ് ആണ് BlitzCareന്റെ ഡിസൈനേഴ്സും മാനുഫാക്ചററും. അസേറോ ടെക്നിക്കൽ സർവീസസ് അവതരിപ്പിക്കുന്ന ഏറ്റവും മികച്ച ലൈറ്റ്നിംഗ് പ്രൊട്ടക്ടർ BlitzCare.